ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു അടിപൊളി തേങ്ങാ ചോറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങാ ചോറും ബീഫ് വരട്ടിയതും ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നല്ല നാടൻ മട്ടരിയാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം ഇതിന്. പിന്നെ ഇതിന് രണ്ട് തേങ്ങ ചിരവേത് ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇത് കൂട്ടിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ പാത്രത്തിന് 2 പാത്രം തിളച്ച വെള്ളം കേട്ടോ ഇത് വേണ്ടത്. അരിയുടെ വേവിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. ഞങ്ങൾ ഇങ്ങനെയാണ് എടുത്തത്. അരി ഞങ്ങൾ നന്നായി 3 വട്ടം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് മാറ്റിവെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ട് ഇടാട്ടോ. തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ടേസ്റ്റിയാണ്. തേങ്ങ ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ മാറ്റിവെച്ച ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ ഉപ്പ്. ഉപ്പ് നമ്മുടെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി 3 ടേബിൾ സ്പൂൺ ഉലുവ, നേരത്തെ പറഞ്ഞിരുന്നു അത് വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തതാണ്. പിന്നെ വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ തിരുമ്മാം കേട്ടോ. ഇതിന് നമുക്ക് കയ്യിലൊന്നും എടുക്കണ്ട, കൈകൊണ്ട് തന്നെ നന്നായി തിരുമ്മിക്കൊടുക്കാം. കൈകൊണ്ട് തന്നെ തിരുമ്മിയാലുള്ളൂ ഫുള്ള് പിടിക്കുക. നമ്മൾ അരിയെടുത്ത പാത്രത്തിന് 2 പാത്രം വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഇനി അടച്ചു വെക്കുക. ഇപ്പോൾ ഇത് പാതി വേവായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. പകുതി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഇത് വറ്റാനായിട്ടുണ്ട്. ഞങ്ങൾ പുറത്താണ് കേട്ടോ ചോറൊക്കെ വെക്കുന്നത്. ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി തേങ്ങാ ചോറും ബീഫ് വരട്ടിയതും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ സ്പെഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ